Hi friends, welcome back to our channel. In the fifth standard SS previous year question paper. This is Malayana medium English medium kootakarka avishyamanengil thirchayum comment cheyyuka. Okay, kootukare namukku aadya pravartanam nokkam. Prachina kaalam mudal thanne manushyan aayudhangal upayogichirunnu. Ahara sambhadanathinum mrigangalil ninnu raksha nedunnathinum manushyane upakaranangalum aayudhangalum aavashyamaanu. ഒന്ന് നോക്കൂ, മുകളിൽ തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ഇത് ഏത് യുഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് രേഖപ്പെടുത്തുക. ചിത്രം നിരീക്ഷിച്ചപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ല ഇത് ഏത് യുഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതെ, പ്രാചീന ശിലായുഗമല്ലേ. നമുക്ക് ആൻസർ എന്തെഴുതാം? പ്രാചീന ശിലായുഗം. ഓക്കെ, ദെൻ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏതു കാലഘട്ടം എന്ന് കണ്ടെത്തുന്ന ഈ ചിത്രം നിങ്ങളെ എങ്ങനെ സഹായിച്ചു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് കൂട്ടുകാരെ? ചിത്രത്തിൽ നമ്മൾ എന്താണ് കൂട്ടുകാരെ കണ്ടത്? അതെ, ചിത്രത്തിൽ നമ്മൾ പരിക്കൻ കല്ലുകളാണ് കാണുന്നത്. അതായത് ഇവ പ്രാചീന ശിലായുഗത്തിൻ്റെ ആയുധങ്ങളായും ഉപകരണങ്ങളായും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ആൻസർ എഴുതാം? ചിത്രത്തിൽ കാണുന്നത് പരുക്കൻ കല്ലുകളാണ്. ഇവ പ്രാചീന ശിലായുഗത്തിലാണ് ആയുധങ്ങളായും ഉപകരണങ്ങളായും ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, ഇതേ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇതിൻ മൂന്നാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക നിരീക്ഷിക്കൂ, അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേകതകൾ ഏത് യുഗവുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് രേഖപ്പെടുത്തുക. ഫസ്റ്റ് എന്താണ്? ആ, തീ ഉപയോഗിക്കാൻ തുടങ്ങി. യുഗം ഏതായിരിക്കും കൂട്ടുകാരെ? എന്താണ് തീ ഉപയോഗിക്കാൻ തുടങ്ങി യുഗം? അതെ, പ്രാചീന ശിലായുഗം. കേതൻ കൃഷി ആരംഭിച്ചു. ഏത് യുഗമാണ്? അതെ, നവീന ശിലായുഗം. ഓക്കെ, ദെൻ സമൂഹ ജീവിതം ആരംഭിച്ചു. അതും എന്ത് തന്നെയാണ്? അതെ, നവീന ശിലായുഗം. നമുക്ക് പ്രവർത്തനം രണ്ട് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ചുമർ പത്രിക പൂർത്തിയാക്കുക. ചുമർ പത്രിക നോക്കൂ, ചരിത്ര വിശേഷിപ്പുകളുടെ ചിത്രം. ചരിത്ര വിശേഷിപ്പുകളുടെ ചിത്രം. ദെൻ പേര്. ഫസ്റ്റ് എന്താണ്? മനസ്സിലായില്ലേ കൂട്ടുകാരെ എന്താണത്? അതെ, കുടക്കല്ലാണല്ലേ. രണ്ടാമത്തെ ചിത്രം നോക്കൂ, എന്താണ്? അതെ, നന്നങ്ങാടിയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആൻസർ കുടക്കല്ലേ. ദെൻ ബി, യെസ്, നന്നങ്ങാടി. ഓക്കെ, ദെൻ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മുകളിൽ കൊടുത്തിരിക്കുന്ന സ്മാരകങ്ങൾ രണ്ടും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുകളിൽ കൊടുത്തിരിക്കുന്ന സ്മാരകങ്ങൾ രണ്ടും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ടാണ് കൂട്ടുകാരെ? അതെ, ശവസംസ്കാര സമ്പ്രദായവുമായി. അല്ലേ കൂട്ടുകാരെ, നമുക്ക് ആൻസർ എഴുതാം, ശവസംസ്കാര സമ്പ്രദായവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ദെൻ നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കിയാലോ. കേതൻ മൂന്ന്, ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് വിശദീകരിക്കുക. ഓക്കെ, ചോദ്യം എന്താണ്? ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് വിശദീകരിക്കുക. എന്താണ് കൂട്ടുകാരി ഇതിൻ്റെ ആവശ്യകത? അതെ, എന്താണ്? ആ, വരും തലമുറകൾക്ക് കാണാനും പഠിക്കാനും അവസരം ലഭിക്കുന്നു. എന്താണ്? ചരിത്ര രചനയ്ക്ക് സഹായിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക? ഈ പോയിന്റ്സ് ഒക്കെ വിശദീകരിച്ച് എഴുതുക. ഓക്കെ, ഓക്കെ, ഇതിന് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്രവർത്തനം മൂന്ന്, ഗോപികയുടെ അച്ഛൻ ഒരു കൃഷിക്കാരനാണ്, അമ്മ അംഗൻവാടിയിലാണ് ജോലി ചെയ്യുന്നത്. കോളേജിൽ പഠിക്കുകയാണ് ഗോപികയുടെ ചേട്ടൻ. പഠനത്തോടൊപ്പം ചേട്ടൻ പത്രവിതരണവും നടത്തുന്നു. ഇതുപോലെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വഴിയാണ് കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത്. ഒന്ന്, താഴെ തന്നിരിക്കുന്ന കളങ്ങളിൽ മറ്റു വരുമാന സ്രോതസ്സുകൾ കൂടി ചേർക്കുക. ഒന്ന്, നമുക്ക് നൽകിയിട്ടുണ്ട് ശമ്പളം. മറ്റു വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കൂട്ടുകാർക്ക് ഉത്തരം അറിയാമല്ലോ. ഓക്കെ, ഇതിന് നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്കൂളിൽ പോകും വഴി അപകടത്തിൽപ്പെട്ട നിഷ ആദ്യം ആവശ്യപ്പെട്ടത് വീട്ടിൽ പോകണമെന്നാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളും കുടുംബത്തിൽ തന്നെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും കൂട്ടുകാർക്ക് തനിയെ എഴുതാൻ സാധിക്കുമല്ലോ. ഓക്കെ, ദെൻ നമുക്ക് പ്രവർത്തനം നാല് എന്താണെന്ന് നോക്കാം. പ്രവർത്തനം നാല്, ഈ വർഷത്തെ ഓണാവധി അറിയാൻ കലണ്ടർ എടുത്ത അരുണിനോട് തിരുവോണം ഏത് മലയാള മാസത്തിലാണ് എന്ന് കണ്ടെത്താൻ മുത്തശ്ശി ആവശ്യപ്പെട്ടു. അരുൺ കൊല്ലവർഷം 1193 ചിങ്ങമാസം 19 എന്ന് മുത്തശ്ശിയോട് പറഞ്ഞു. കലണ്ടറിൽ കൊല്ലവർഷം പോലെ മറ്റു വർഷക്രമങ്ങളും രേഖപ്പെടുത്തിയിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവയിൽ നിന്ന് ഏതെങ്കിലും രണ്ട് വർഷക്രമങ്ങൾ എഴുതുക. കൂട്ടുകാർക്ക് ഇതിൻ്റെ ഉത്തരം അറിയില്ല. എന്താണ്? ആ, ക്രിസ്തു വർഷം അല്ലെങ്കിൽ ശകവർഷം, ഹിജ്റ വർഷം ഇവയൊക്കെ എഴുതാവുന്നതാണ്. ഓക്കെ, ഇതിന് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ന് ലോകത്ത് പൊതുവായി നിലവിലിരിക്കുന്ന കാലഗണനാ സമ്പ്രദായം ഏതാണ്? ഇന്ന് ലോകത്ത് പൊതുവായി നിലവിലിരിക്കുന്ന കാലഗണനാ സമ്പ്രദായം ഏതാണ്? ഏതാണ്? അതെ, ക്രിസ്തു വർഷമാണല്ലേ. ഓക്കെ, ദെൻ തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. കാലഗണനയുമായി ബന്ധപ്പെട്ട CE BGE ഇവ എന്താണെന്ന് വിശദീകരിക്കുക. ഉത്തരം നാം എന്താണ് എഴുതേണ്ടത്? അതെ, ക്രിസ്തു ജനിച്ചതിനു ശേഷമുള്ള കാലം AD എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം BC എന്നും അറിയപ്പെടുന്നു. ഈ കാലഗണന ഇപ്പോൾ യഥാക്രമം CE
ബി സി ഇ എന്നും പ്രയോഗിക്കാറുണ്ട്. ഉത്തരം നമുക്കൊന്നുകൂടി പറയാം. ക്രിസ്തു ജനിച്ചതിനു ശേഷമുള്ള കാലം എ ഡി എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം ബി സി എന്നും അറിയപ്പെടുന്നു. ഈ കാലഘടന ഇപ്പോൾ യഥാക്രമം സി ഇ ബി സി ഇ എന്നും പ്രയോഗിക്കാറുണ്ട്. ഓക്കെ ഓക്കെ ദെൻ പ്രവർത്തനം 5. അച്ഛനും അമ്മയും മക്കളും അടുത്ത ബന്ധുക്കളും അടങ്ങുന്നതാണല്ലോ കുടുംബം. എങ്കിൽ ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെയെല്ലാമാവാം? എങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ? അതെ, ഒന്ന് നമുക്ക് എഴുതാം, രക്തബന്ധത്തിലൂടെ, ദെൻ വൈവാഹിക ബന്ധത്തിലൂടെ, ഒരു കൂടിയുള്ള എന്താണ്, ആ ദത്തെടുക്കലിലൂടെ. ഒന്നാമത്തെ നമുക്ക് എഴുതാം രക്തബന്ധത്തിലൂടെ, ദെൻ വൈവാഹിക ബന്ധത്തിലൂടെ, ദെൻ ദത്തെടുക്കലിലൂടെ. ഓക്കെ, ദെൻ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മുകളിൽ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് ഏതെല്ലാം തരത്തിലുള്ള കുടുംബങ്ങളാണ് ഇവയെന്ന് വിശദീകരിക്കുക. അപ്പോൾ കൂട്ടുകാർ ചിത്രം ശ്രദ്ധിച്ച് നോക്കൂ, ഏതെല്ലാം തരത്തിലുള്ള കുടുംബങ്ങളാണിത്? ആണുകുടുംബവും കൂട്ടുകുടുംബവുമാണല്ലേ. അപ്പോൾ കൂട്ടുകാരൻ എന്ത് ചെയ്യുക? അണുകുടുംബത്തെക്കുറിച്ചും കൂട്ടുകുടുംബത്തെക്കുറിച്ചും ഒരു ലഘുവിവരണം തയ്യാറാക്കുക. ഓക്കെ, ദെൻ പ്രവർത്തനം 6. നദീതടങ്ങളിലാണ് വിവിധ സംസ്കാരങ്ങൾ വളർന്നു വന്നത്. സിന്ധു നദീതടത്തിലാണല്ലോ ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ചത്. നഗരാസൂത്രണമായിരുന്നു ഹാരപ്പയിലേത്. ആധുനിക ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയ ഈ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഒന്നാമത്തെ ചോദ്യം എന്താണ്? ആധുനിക ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയ ഈ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ചിത്രമായിട്ട് കൂട്ടുകാർ എന്താണ് എഴുതേണ്ടത്? ആ തെരുവുകൾ, അതുപോലെ തന്നെ അഴുക്കുചാലുകളിലെ ധാന്യപ്പുരകൾ, കച്ചവട കേന്ദ്രങ്ങൾ, അതുപോലെ ചൂടുകൊണ്ട് നിർമ്മിച്ച ബഹുനില വീടുകൾ, ഇവയിലെ ഏതെങ്കിലും രണ്ടെണ്ണത്തെക്കുറിച്ച് കൂട്ടുകാർ വിശദീകരിക്കുക. ഓക്കെ, ദെൻ ക്യൂണിഫോം ലിപി രൂപം കൊണ്ടത് എവിടെ? രണ്ടാമത്തെ ചോദ്യം എന്താണ്? ക്യൂണിഫോം ലിപി രൂപം കൊണ്ടത് എവിടെ? ഉത്തരം എന്താണ്? അതെ, മെസപ്പൊട്ടോമിയയിൽ. ക്യൂണിഫോം ലിപി രൂപം കൊണ്ടത് എവിടെ? മെസപ്പൊട്ടോമിയയിൽ. ഓക്കെ, ദെൻ ലോകപ്രസിദ്ധമായ പിരമിഡുകൾ ഏത് സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളാണ്? ലോകപ്രസിദ്ധമായ പിരമിഡുകൾ ഏത് സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളാണ്? ഏത് സംസ്കാരത്തിൻ്റെയാണ്? അതെ, ഈജിപ്ഷ്യൻ സംസ്കാരം. ഓക്കെ, ദെൻ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 7. ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്തിന് സഹായകരമാണ്. 3 കുടുംബങ്ങളുടെ വരവ് ചെലവ് കാണിക്കുന്ന പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. കുടുംബം 1 എത്രയാണ് മാസവരുമാനം? അതെ, 20,000 അല്ലേ. ആകെ മാസ ചെലവ് 22,000. ദെൻ കുടുംബം 2 15,000, ആകെ മാസ ചെലവ് 15,000. ദെൻ കുടുംബം 3 12,000, ആകെ മാസ ചെലവ് 11,000. ഇത് ചോദിച്ചിട്ടുള്ള എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിൽ ഏത് കുടുംബത്തിനാണ് സാമ്പത്തിക സുരക്ഷിതത്വം ഉള്ളത്? കുടുംബം 1 അല്ലല്ലേ. എന്താണ്, ആ വരുമാനത്തേക്കാൾ കൂടുതൽ എന്തുണ്ട്? ചെലവുണ്ട്. ദെൻ കുടുംബം 2 നോക്കൂ, വരുമാനവും ആ ചെലവും തുല്യമാണല്ലേ. ദെൻ കുടുംബം 3 ആ മാസ വരുമാനത്തേക്കാൾ ആ ചെലവ് കുറവല്ലേ. ഇതിപ്പോൾ ഏത് കുടുംബത്തിനാണ് സാമ്പത്തിക സുരക്ഷിതത്വം ഉള്ളത്? അതെ, കുടുംബം 3 ദെൻ മിതവ്യയശീലം എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? മിതവ്യയശീലം എന്നതുകൊണ്ട് അർത്ഥമാകുന്നത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് കൂട്ടുകാരെ മിതവ്യയശീലം? അതെ, ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഫലമായി വരുമാനം ചെലവിടുന്ന സ്വഭാവ സവിശേഷതയാണ് മിതവ്യയശീലം. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഫലപ്രദമായി വരുമാനം ചെലവിടുന്ന സ്വഭാവ സവിശേഷതയാണ് മിതവ്യയശീലം. ഓക്കെ, ഇതിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇതിൽ 3 ചോദ്യം, കുടുംബ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്? കുടുംബ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട് വിശദമാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെല്ലാമാണ് ഗുണങ്ങൾ കൂട്ടുകാരെ? അതെ, വരവിനനുസരിച്ച് ചെലവ് ക്രമപ്പെടുത്താൻ സഹായിക്കുന്നു. അതുപോലെ മുൻഗണന നിശ്ചയിച്ച് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. ദെൻ സമ്പാദ്യശീലം, മിതവ്യയശീലം എന്നിവയുടെ ആവശ്യകത തിരിച്ചറിയാൻ സഹായിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക? ഈ പോയിന്റ് വിശദീകരിച്ച് എഴുതുക. ഓക്കെ ഓക്കെ, ദെൻ പ്രവർത്തനം 8. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് ഇന്നത്തെ നിലയിലേക്ക് മനുഷ്യൻ എത്തിയത് മാറ്റങ്ങളിലൂടെയാണ്. 1 പ്രാചീന ശിലായുഗത്തിലെയും നവീന ശിലായുഗത്തിലെയും പ്രധാന സവിശേഷതകൾ പട്ടികപ്പെടുത്തുക. പ്രാചീന ശിലായുഗത്തിൽ നമുക്ക് എന്തൊക്കെ എഴുതാം? ഫസ്റ്റ് പോയിന്റ് നമുക്ക് എഴുതാം, പരുക്കൻ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. ദെൻ ഭക്ഷണം ശേഖരിച്ചു. അതുപോലെ തീയുടെ ഉപയോഗം അറിയാമായിരുന്നു. ദെൻ ഗുഹകളിൽ താമസിച്ചു. ദെൻ ചക്രങ്ങൾ ഉപയോഗിച്ചു. ഇനി നവീന ശിലായുഗത്തിൽ നമുക്ക് എന്തൊക്കെ എഴുതാം? ആ മൂർച്ചപ്പെടുത്തിയതും മിനുസപ്പെടുത്തിയതുമായ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. അതുപോലെ മൃഗങ്ങളെ വേട്ടയാടി ആയുധങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിച്ചു. ദെൻ കൃഷി ആരംഭിച്ചു. അതുപോലെ മൃഗങ്ങളെ ഇണക്കി വളർത്തി. മൺപാത്രങ്ങൾ നിർമ്മിച്ചു. സ്ഥിരമായി ഒരിടത്ത് താമസിച്ചു. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു. സമൂഹ ജീവിതം ആരംഭിച്ചു. കൂട്ടുകാർക്ക് പ്രാചീന ശിലായുഗത്തിൻ്റെയും നവീന ശിലായുഗത്തിൻ്റെയും സവിശേഷതകളായി എഴുതാവുന്നതാണ്. ഓക്കെ, ദെൻ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, ദെൻ അടുത്ത ചോദ്യം നോക്കൂ.
കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? എന്താണ് കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ്? അതെ, താമ്രശിലായുഗം. ഉത്തരം താമ്രശിലായുഗം. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, ബൈ.